അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 20-ാമത്തെ അധ്യായത്തിൽ 58-ാമത്തെ ശ്ലോകം മുതൽ 71 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ഉത്തിഷ്ഠപുത്രീ സുനസേ കരേ ധൃത്വാ ശുഭാം സ്രജം വ്രജമണ്ഡപമധ്യേദ്യ സമാജം പശ്യ ഭൂഭുജാം. ഗുണവാൻ രൂപസമ്പന്ന കുലീനശ്ച നൃപോത്തമ തവ ചിത്തേ വസേദ്യസ്തു തം വൃണിഷ്വ സുമധ്യമേ. ദേശദേശാധിപാ സർവേ മഞ്ജേഷു രചിതേഷു ച സംവിഷ്ടാ പശ്യതന്വംഗീ വാരയസ്വ യഥാരുചി. വ്യാസ ഉവാച തം തഥാ ഭാഷമാണം വൈ പിതരം മിതഭാഷിണീ. ഉവാച വചനം ബാലാ ലളിതം ധർമ്മസംയുതം. ശശികലോവാച നാഹം ദൃഷ്ടിപഥേ രാജ്ഞാം ഗമിഷ്യാമി പിതഃ കില. കാമുകാനാം നരേശാനാം ഗച്ഛന്ത്യന്യാശ്ച യോഷിതാ. ധർമ്മശാസ്ത്രേ ശ്രുതം താത മയേദം വചനം കില. ഏക ഏവ വരോ നാര്യാ നിരീക്ഷ്യ സ്യാന്ന ചാപരാ. സതീത്വം നിർഗതം തസ്യാ യാ പ്രയാതി ബഹൂനധാ. സങ്കൽപ്പയന്തി തേ സർവേ ദൃഷ്ട്വാ മേ ഭവതാത്വിതി. സ്വയംവരേ സൃജം ധൃത്വാ
യദാ ഗച്ഛതി മണ്ഡപേ സാമാന്യാ സാ തദാ ജാതാ കുലടേവാപരാവധൂ വാരസ്ത്രീ വിപണേ ഗത്വാ യഥാ വീക്ഷ നരാൻ സ്ഥിതാൻ ഗുണാഗുണപരിജ്ഞാനം കരോതി നിജമാനസേ നൈകഭാവാ യഥാ വേശ്യ വൃഥാ പശ്യതി കാമുകം തഥാഹം മണ്ഡപേ ഗത്വാ കുർവേ വാരസ്ത്രിയാ കൃതം വൃദ്ധൈരേതൈ കൃതം ധർമ്മ ന കരിഷ്യാമി സാമ്പ്രതം പത്നീവ്രതം തഥാ കാമം ചരിഷ്യേഹം ധൃതവ്രതാ സാമാന്യാ പ്രഥമം ഗത്വാ കൃത്വാ സങ്കൽപ്പിതം ബഹു വൃണോതി ചൈകം തദ്വദ്വൈ വൃണോമി കഥമദ്യ വൈ സുദർശനോ മയാ പൂർവം വൃതഃ സർവാത്മനാ പിതാ തമൃതേ നാന്യഥാ കർത്തുമിച്ഛാമി നൃപസത്തമാ വിവാഹവിധിനാ ദേഹി കന്യാദാനം ശുഭേ ദിനേ സുദർശനായ നൃപതേ യദിച്ഛസി ശുഭം മമ. ശ്രീ ജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവി ഭാഗവതേ തൃതീയസ്കന്ധേ വിംശോധ്യായഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയസ്കന്ധം 20-ാമത്തെ അധ്യായത്തിൽ 58-ാമത്തെ ശ്ലോകം മുതൽ 71 കൂടിയുള്ള ശ്ലോകങ്ങൾ വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മകളെ എഴുന്നേൽക്കുക, മാല കയ്യിലെടുക്കുക, മണ്ഡപത്തിൽ നൃപന്മാരെ നോക്കിക്കാണുക. ഗുണരൂപസമ്പന്നനാം കുലീനനാം ഒരു രാജൻ മനസ്സിലുണ്ടെങ്കിൽ നീയും മാല ചാർത്തുക. ദേശാധിപതികളാകും രാജാക്കന്മാരിയ്ക്കുന്നു, അവരിൽ ഇഷ്ടമുള്ളോനെ നീയും വരിക്കൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, പിതൃവാണി കേട്ട നേരം മിതഭാഷിണിയാമവൾ ലളിതമായി ധർമാനുസാരിയായി പറഞ്ഞു. ശശികല പറഞ്ഞു, രാജാക്കന്മാർ തൻ്റെ മുന്നിൽ പോകില്ല ഞാൻ, മമ താത ഇവരുടെ അടുത്തേക്കു മറ്റുള്ളോർ പോകും. ധർമ്മശാസ്ത്രം പറയുന്നു, സ്ത്രീക്കു കാണാനൊരാൾ മാത്രം, അന്യനായ മറ്റൊരാളെ കാണാനേ വയ്യ. പലരുടെ അടുത്തേക്കു പോയാൽ സതീത്വവും പോകും, എല്ലാവരും അവളെ മോഹിക്കും തീർച്ചതാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മാലയുമായി കുലവധു മണ്ഡപത്തിൽ പോകും നേരം മറ്റൊരു കുലടയായി തീർന്നിടുമവൾ. വേശ്യതെരുവിൽ ചെന്നിട്ടു മനുഷ്യരെ നോക്കിയിട്ടു ഗുണദോഷം ഗണിക്കുമ്പോൾ തന്നെയാണല്ലോ
വേശ്യ തൻ്റെ കാമുകനെ നിഷ്പ്രയോജനമായിട്ടു കാണും പോലെ ഞാനും വേണു താതാ പറയൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വൃദ്ധജനം പണ്ടെന്നോ തുടങ്ങി വെച്ച ഈ പ്രവൃത്തി ചെയ്യില്ല ഞാൻ സതീവ്രതം അനുഷ്ഠിച്ചിടും. സ്വയംവര മണ്ഡപത്തിൽ പലരെയും പതി തുല്യം കാണുകയും ഒരുവനെ സ്വീകരിക്കയും ചെയ്യുന്നവളെ പോലെ ഞാൻ കണ്ടു. അതിലൊരുവനെ വരിക്കണോ അതെനിക്കു സാധ്യവുമല്ല. നേരത്തെ ഞാൻ മനസ്സാലെ സുദർശന പത്നിയായി നേരുവിട്ടു മറ്റൊരാളെ സ്വീകരിക്കില്ല. സുദർശന കുമാരനു കന്യാദാനം ചെയ്തിടുക, എനിക്കു ശുഭമുണ്ടാകാൻ അങ്ങനെ ചെയ്യൂ. എനിക്കു ശുഭമുണ്ടാകാൻ അങ്ങനെ ചെയ്യൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു. മൂകാംബികേ ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു. ജ്ഞാനംബികേ ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു. ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 271 ദിവസം. ഇന്ന് തൃതീയ സ്കന്ധം 20 അധ്യായത്തിൽ 58 ശ്ലോകം മുതൽ 71 കൂടിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു, ഭാഷാഗാനമായി പാടി. ഇപ്പതാ ഭഗവത് പാദങ്ങളിൽ അത് പ്രഭാഷണ രൂപത്തിൽ വിചാരം ചെയ്യുക. ഇവിടെ സുബാഹു തൻ്റെ മകളായ ശശികലയുടെ വിവാഹത്തിന് രാജാക്കന്മാരെ മുഴുവൻ ക്ഷണിച്ചു. അവരൊക്കെ സ്വയംവരത്തിൽ പങ്കുചേരാനും സ്വയംവരം കാണാനും ഒക്കെയായിട്ട് വന്നു കഴിഞ്ഞു. ഈ സമയത്ത് വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ ധരിച്ച അതിസുന്ദരിയായ ലക്ഷ്മി സമാനം അതിസുന്ദരവേഷമോടെ ആ ശശികല മിന്നിത്തിളങ്ങണു. പക്ഷേ വല്ലാത്ത ചിന്തയിൽ ആണ് ആ പെൺകുട്ടി. ചിന്താപരാം സുവസനാം സ്മിതപൂർവമിതം വച്ച. ആ തൻ്റെ മകളോട്
സുബാഹു പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. ഉത്തിഷ്ഠപുത്രി സുനസേ കരേ ധൃത്വാ ശുഭാം സ്രജം. മകളെ എഴുന്നേൽക്കൂ. കരേ ധൃത്വാ ശുഭാം സ്രജം. ആ ശുഭമായ ഏറ്റവും മംഗളകരമായ മാല സ്രജം കയ്യിലെടുക്കൂ. വ്രജമണ്ഡപമധ്യേദ്യ. എന്നിട്ട് മണ്ഡപത്തിൻ്റെ മധ്യത്തിലേക്ക് ചെന്ന് സമാജം പശ്യ ഭൂഭുജാം. ഭൂഭുജാം സമാജം. രാജാക്കന്മാരുടെ ആ സദസ്സിനെ ഒന്ന് നോക്കിക്കാണൂ. ഗുണവാൻ രൂപസമ്പന്ന കുലീനശ്ച നൃപോത്തമ തവ ചിത്തേ വസേദ്യസ്തു തം വൃണുഷ്വ സുമധ്യമേ. ഗുണവാനും രൂപസൗന്ദര്യമുള്ളവനും കുലീനനും ആയിരിക്കുന്ന ഒരു നൃപോത്തമനെ, ഒരു രാജാവിനെ, ഹേ സുന്ദരി സുമധ്യമേ, നിന്റെ മനസ്സിൽ ആരാണോ അത്തരത്തിൽ വന്നു ചേരുന്നത് അവനെ വരിക്കൂ, അവനെ വിവാഹം കഴിക്കൂ. ദേശദേശാധിപാ സർവേ മഞ്ജേഷു രചിതേഷു ച. അപ്പോൾ പല പല ദേശങ്ങളുടെ അധിപന്മാരായ രാജാക്കന്മാര് അലങ്കരിക്കപ്പെട്ട നല്ല പോലെ ഒരുക്കിയിട്ടുള്ള മഞ്ചങ്ങളിൽ സംവിഷ്ടാ പശ്യ തന്വങ്കി വരയസ്വ യഥാരുചി. അവരെ നോക്കി നിനക്ക് നിന്റെ രുചി അനുസരിച്ച്, ഇഷ്ടമനുസരിച്ച് അതിൽ ഒരാളെ വിവാഹം ചെയ്യൂ. വ്യാസം പറയാണ്, തം തഥാ ഭാഷമാണം വൈ പിതരം മിതഭാഷിണി ഉവാച വചനം ബാല ലളിതം ധർമ്മസംയുതം. ധർമ്മസംയുതം, ആ ധർമാനുസൃതമായിട്ടുള്ള വാക്ക് പറഞ്ഞു ആ പെൺകുട്ടി തൻ്റെ പിതാവിനോട്. മിതഭാഷിണി, ആ വേണ്ടതുപോലെ വേണ്ട സമയത്ത് മാത്രം പറയുന്നവൾ. അങ്ങനെ ആ അല്പഭാഷിണിയായ മിതഭാഷിണിയായ അവള് വളരെ ലളിതമായി ധർമാനുസാരിയായി ചില കാര്യങ്ങൾ പറഞ്ഞു. ശശികലോവാച, ശശികല പറയാണ്, നാഹം ദൃഷ്ടിപഥേരാജ്ഞാം ഗമിഷ്യാമി പിതക്കില കാമുകാനാം നരേശാനാം ഗച്ഛന്ത്യന്യാശ്ചയോഷിത. അച്ഛാ, ഞാൻ ഈ രാജാക്കന്മാരുടെ കൺമുമ്പിലൂടെ, അവരുടെ മുമ്പിലൂടെ സഭാമധ്യത്തിലേക്ക് പോവില്ല. കാമുകന്മാരായ രാജാക്കന്മാരുടെ അടുത്തേക്ക് മറ്റു സ്ത്രീകളെ പോവുള്ളൂ. എനിക്ക് ഒരു ഭർത്താവുണ്ട് എന്നാണ് ധർമ്മശാസ്ത്രത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ധർമ്മശാസ്ത്രേ ശ്രുതം താതാമയേദം വചനം കില ഏക ഏവ വരോ നാര്യ നിരീക്ഷ്യ സ്യാന്നചാപര. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ മാത്രമേ കാണാവൂ, അന്യനായ മറ്റാരെയും കാണരുത് എന്ന് ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. സതീത്വം നിർഗതം തസ്യ. അങ്ങനെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ, യാ പ്രയാതി ബഹൂനഥ, അനേകം പുരുഷന്മാരുടെ മധ്യത്തിലേക്ക് ഒരു പെൺകുട്ടി പോകുന്നുണ്ടെങ്കിൽ അവളുടെ ആ സതീത്വം, ആ സതീഭാവം അത് ഇല്ലാതെയാവും. അപ്പോ സങ്കല്പയന്തി തേ സർവേ ദൃഷ്ടുവാമേ ഭവതാത്വിധി. കാരണം എന്താ, ആ പെൺകുട്ടിയെ കണ്ടിട്ട് അവളെല്ലാവരുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, ഇവൾ എൻ്റെ പത്നിയാവണം എന്ന്, അല്ലേ? ദൃഷ്ട്വാമേ ഭവതാത്വിതി എന്ന്. അങ്ങനെ വരുമ്പോഴോ സ്വയംവരേ സൃജം ധൃത്വ യഥാ ഗച്ഛതി മണ്ഡപേ. എപ്പോഴാണോ ഒരു കുലവധു സ്രജം ധൃത്വ, ആ മാല കയ്യിലെടുത്ത് സ്വയംവരത്തിലേക്ക്, ആ മണ്ഡപത്തിലേക്ക് പോകുന്നത്, സാമാന്യാസാ തഥാ ജാത കുലടേവാപരാവധു. സത്യത്തിൽ അവൾ കുലവധുവല്ല, അവൾ കുലടയായിട്ടുള്ള വധുവാണെന്നാണ്. അവളുടെ സ്ഥിതി ഒരു വ്യഭിചാരിണിയുടേതായി മാറും. വാരസ്ത്രീ വിപണേ ഗത്വ യഥാവീക്ഷ്യ നരാൻ സ്ഥിതാൻ ഗുണാഗുണ പരിജ്ഞാനം കരോതി നിജമാനസേ. ഏതുപോലെ വാരസ്ത്രീ എന്ന് വെച്ചാൽ ഒരു വേശ്യ. എങ്ങനെയാണോ തെരുവിൽ ചെന്ന് അവിടെയുള്ള മനുഷ്യരെ നോക്കി ആ മനുഷ്യൻ്റെ ഗുണാഗുണങ്ങൾ ചിന്തിച്ച്, ആ ഗുണദോഷങ്ങൾ ചിന്തിച്ചിട്ട് ആരെയാണോ വേണ്ടത് എന്ന് തിട്ടപ്പെടുത്തുന്നത്, അതേപോലെയല്ലേ ഇത് അച്ഛാ എന്ന് ചോദിച്ചു. നൈകഭാവ യഥാവേശ്യ വൃഥാ പശ്യതി കാമുകം തഥാഹം മണ്ഡപേ ഗത്വ കുർവേ വാരസ്ത്രീയാകൃതം.
എപ്രകാരമാണോ വേശ്യ പല പല മനോഭാവങ്ങളോടുകൂടി കാമുകനെ കാണുന്നത്, അതിൽ ചിലരെ നിഷ്പ്രയോജനമായി കാണുന്നത്, വൃഥാ പശ്യതി, അതേപോലെ ഞാനും സ്വയംവര മണ്ഡപത്തിൽ ചെന്ന് വേശ്യാസ്ത്രീയെപ്പോലെ ചെയ്യണോ? തഥാഹം മണ്ഡപേ ഗത്വാ കുർവേ വാരസ്ത്രീയാകൃതം വൃദ്ധൈരൈതേ കൃതം ധർമാന കരിഷ്യാമി സാമ്പ്രതം. വൃദ്ധന്മാർ പണ്ടെന്നോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ നടപടി ഞാൻ ഇപ്പോൾ അനുഷ്ഠിക്കില്ല. ഏത് നടപടി? ഈ സ്വയംവരത്തിൽ പോയി അവിടെയുള്ള രാജക്കന്മാരുടെ മുമ്പിൽ പോയി നിൽക്കുക എന്നുള്ളത്. പത്നീവ്രതം തഥാകാമം ചരിഷ്യേഹം ധൃതവ്രത. ധൃതവ്രതയായി ഞാൻ പത്നീവ്രതത്തെ, സതീവ്രതത്തെ അനുഷ്ഠിക്കും. സാമാന്യ പ്രഥമം ഗത്വാ കൃത്വാ സങ്കൽപ്പിതം ബഹു വൃണോതി ചൈകം തദ്വദ്വൈ വൃണോമി കഥമദ്യ വൈ. എപ്രകാരമാണോ ഒരു സാധാരണ സ്ത്രീ സ്വയംവരത്തിന് ചെന്ന് അനേകം പുരുഷന്മാരെ പതീഭാവത്തിൽ സങ്കല്പിച്ചിട്ട് ഏതെങ്കിലും ഒരാളെ, ഇപ്പം ഞാൻ പോകുമ്പോൾ അവർ മുഴുവൻ എൻ്റെ ഭർത്താവാകാൻ യോഗ്യരാണെന്ന് കരുതിയിട്ടാണല്ലോ പോണത്, എന്നിട്ട് ഒരാളെ വരിക്കുന്നത്, അതുപോലെ ഞാനും അനേകം പേരെ നോക്കിയിട്ട് ഒരാളെ വരിക്കണോ? അത് എനിക്ക് സാധിക്കില്ല. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. സുദർശനോ മയാപൂർവം വൃത സർവാത്മനാ പിതാ തമൃതേ നാന്യഥാ കർത്തുമിച്ഛാമി നൃപസത്തമ. അച്ഛ, ഞാൻ നേരത്തെ തന്നെ സുദർശനനെ സർവാത്മനാ വരിച്ചു. അദ്ദേഹത്തെ വിട്ട് മറ്റൊരാളെ വരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. വിവാഹവിധിനാദേഹി കന്യാദാനം ശുഭേ ദിനേ സുദർശനായ നൃപതേ യദിച്ഛസി ശുഭം മമ. വിവാഹവിധി അനുസരിച്ച് കന്യാദാനം ശുഭദിനത്തിൽ, ശുഭമുഹൂർത്തത്തിൽ സുദർശന രാജകുമാരന് എന്നെ ദാനം ചെയ്യുക, കന്യാദാനം നിർവഹിക്കുക. യദിച്ഛസി ശുഭം മമ, എനിക്ക് ശുഭമുണ്ടാവണം, മംഗളമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന ആ ഭാഗത്തോടുകൂടി തൃതീയ സ്കന്ധത്തിലെ 20-ാമത്തെ അധ്യായം സമർപ്പിക്കുകയാണ്. നാളെ 21-ാമത്തെ അധ്യായം. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.